ഹായ് ഫ്രണ്ട്സ്, അസ്സലാമലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്നൊരു അടിപൊളി ഐറ്റം കൊണ്ടാണ് വന്നിട്ടുള്ള കുഞ്ഞിപ്പത്തിലേറി. അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കി. ഇപ്പോൾ ഞാൻ 2 ഗ്ലാസ് പൊടി എടുത്തിട്ടുണ്ട്. അതിന് ചൂടുവെള്ളത്തിൽ ഞാനൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അത് നല്ല തിളച്ച വെള്ളം വേണ്ട, ചെറു ചൂടുവെള്ളത്തിൽ നല്ലോണം കുഴച്ചെടുക്കണം. അപ്പോൾ ജസ്റ്റ് ഒന്ന് സ്പൂൺ വെച്ച് ഇളക്കിയതിന് ശേഷം ചൂടല്ലേ, നമ്മൾ കൈയോട് പെട്ടെന്ന് അങ്ങ് ഇതാക്കണ്ട കരുതിയിട്ടാണ് ഞാൻ ഇതുകൊണ്ട് ഇങ്ങനെ മിക്സാക്കി കൊടുക്കുകയാണ്. അങ്ങനെ നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ലോണം കൊണ്ട് ഉരുളൊരുട്ടാൻ ഭാഗമൊന്നും ആക്കണ്ട. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ കുറച്ചീച്ച എടുത്തിട്ട് നല്ലോണം കുഴച്ചിട്ട് ഇങ്ങനെ നമ്മൾ പിടിയൊക്കെ വെക്കൂലേ പായസം, നമ്മളെ നാട്ടിൽ മലപ്പുറത്ത് അങ്ങനെയൊക്കെ അറിയാം, പിടിപ്പായസം എന്നറിയും. ഇങ്ങനത്തെ ഒന്നും നമ്മൾ വളരെ ചുരുക്കമാണ് ഉണ്ടാക്കാറില്ല അധികം ആൾക്കാരൊന്നും. ഇപ്പം ഞാനിപ്പോൾ അവിടെ പോയി അവിടുത്തെ കണ്ടതുകൊണ്ട് ഇങ്ങനെ ഇവിടെ വന്നിട്ടൊന്ന് പയറ്റാണ്. എനിക്ക് നല്ല ഇഷ്ടമാണ് ഇത് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട് അവരെ ഈ കുഞ്ഞിപ്പത്തിലുണ്ടാക്കുന്നതൊക്കെ. അപ്പോൾ നമ്മൾ ചെറിയ പിടിപ്പായസമൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഉരുട്ടിയിടില്ല, അതേപോലെ ഒന്നും ഇങ്ങനെ കയ്യിലിട്ടൊന്നും അമർത്തി കൊടുക്കാം കേട്ടോ, ചെറിയ ഇതെടുത്തിട്ട്. അങ്ങനെ നമ്മളിതൊക്കെയും പരത്തി കിട്ടുക കുഞ്ഞിപ്പത്തിൽ. ഇപ്പോൾ നമ്മളെ പത്തിലിൻ്റെ ചെറിയ പത്തിൽ ഇതാകുമ്പോൾ എന്താ പറയുക, അധികം റിസ്ക് എടുക്കണ്ട, കുഴപ്പം ഇതാക്കൊന്നും വേണ്ട. അങ്ങനെ ഇപ്പോൾ ഞാനിത് പരത്തിക്കാണ്ട് മൂടിച്ചെമ്പിലും കിട്ടിട്ടു. മൂടിച്ചെമ്പ് പറഞ്ഞാൽ നമ്മൾ ഇഡ്ഡലി തട്ടിട്ടോ എല്ലാം കിട്ടിട്ട് ആവിക്കേ കുറച്ച് വെള്ളം ഒഴിച്ചുകൊണ്ട് അതങ്ങോട്ട് ആവിക്ക് വേവിച്ചെടുത്തിടും. ഞാനിത് ആദ്യം ഈ പാത്രത്തേക്ക് അങ്ങ് കൊട്ടിയതാണ്. ഇപ്പോൾ ഇതിൽ തന്നെ അല്ലേ പൊടി കുഴച്ചിന് എഴുതിയിട്ട് അയക്കാൻ കൊട്ടിയിട്ട്. ഇപ്പോൾ രണ്ടാമത് കൊട്ടിയത് ഞാൻ ഈ പ്ലേറ്റിലേക്ക് അങ്ങ് കൊട്ടിയിരിക്കണം. അങ്ങനെ രണ്ടും ഇങ്ങോട്ട് ചൂടാറിയതിന് ശേഷം അങ്ങോട്ട് വേറെടുത്ത്. ഇതിപ്പോൾ ഞാൻ ഇന്നലെ ചിക്കൻ വെച്ചിന്. അപ്പോൾ ആ ചിക്കൻ്റെ ചട്ടി ഇങ്ങോട്ട് ഒഴിച്ചിട്ട് അതിൽ തന്നെ ഉള്ളിയും തക്കാളി അങ്ങ് വാട്ടിയതാണ് കേട്ടോ. ചിക്കൻ ഉണ്ടായതുകൊണ്ടാണ് ഞാൻ കുഞ്ഞിപ്പത്തിൽ ചുട്ടതും. കാരണം മസാല ഉണ്ട്, കുറച്ചൊക്കെ ഉണ്ട്, പാത്രത്തിൽ ഒഴിച്ച് വെച്ചിരിക്കണം. അപ്പം എന്നാൽ ആ മസാലയിൽ കൂടി ഒരു ഉള്ളിയും തക്കാളിയും കൂടിയും വാട്ടിയാൽ വേറെ കറി ഉണ്ടാക്കാൻ ഇതിനൊന്നും നിൽക്കണ്ടല്ലോ. ഇതാകുമ്പോൾ എളുപ്പമുണ്ട്. ഇത് രണ്ടും ഇട്ടിട്ട് കഴിഞ്ഞാൽ അതുമായി, കറിക്കൊരു ഉള്ളിയും തക്കാളിയും വാട്ടിയാൽ അതുമായി. ചിക്കൻ കുറുമ ഉണ്ടായിരുന്നല്ലേ, നല്ല അടിപൊളി കുരുമുളകൊക്കെ ഇട്ടിട്ടൊരു ചിക്കൻ കുറുമ ചെയ്യും. അപ്പോൾ അതിൻ്റെ കുറച്ച് ബാക്കി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽക്കൂടി ഇങ്ങോട്ട് വാട്ടിയെടുക്കാതിരിക്കാണ്ട് കാട്ടിയതാണ് ഇങ്ങനെ. അങ്ങനെ ഉള്ളിയും തക്കാളിയും വാടിയതിന് ശേഷം ഞാനിപ്പോൾ ഇതതിൽ അങ്ങ് ഇട്ടേക്കും കേട്ടോ, നമ്മളെ കുഞ്ഞിപ്പത്തിൽ അങ്ങ് ഇട്ടേക്ക്. എന്നിട്ട് നന്നായി ഇളക്കിയെടുത്ത് ഒന്നും കുറച്ച് നേരം ആവിക്ക് വെച്ച് കണ്ടിട്ടെടുത്ത്. അപ്പോൾ ഞാനിതൊരു പാത്രത്തേക്ക് കൊട്ടിയിട്ടുണ്ടത്. നല്ല ടേസ്റ്റാണ് മക്കളെ, ഇതൊന്നും ഉണ്ടാക്കി വെക്കുന്നുണ്ട് നിങ്ങൾ. നല്ല സൂപ്പർ സാധനം, എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. അങ്ങനെ നമ്മൾ കുഞ്ഞിപ്പത്തിൽ റെഡി ആയി നമ്മൾ ചായ അടിച്ചിട്ട് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവരെ ഒന്നും ഇങ്ങോട്ട് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്ത് തരും കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, എന്നാൽ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബായ്.